ഹായ് ഫ്രണ്ട്സ്, ജേതക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ഒരു ഫ്രിഡ്ജ് ഇൻക്യുബേറ്ററിൻ്റെ വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വിരിഞ്ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം വിരിഞ്ഞ അത്ര നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇത്രത്തോളം കുഞ്ഞുങ്ങൾ നമ്മുടെ ഇപ്പോൾ വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഏകദേശം നമ്മൾ 37 മുട്ടയോളം വച്ചായിരുന്നു. നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓട്ടോമാറ്റിക് ടേൺ ചെയ്യുന്നതും അല്ല ടെമ്പറേച്ചർ കൺട്രോളും എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഇതുപോലെ വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ മുട്ട ചെയ്തിരിക്കുന്നത് 2 മണിക്കൂർ കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തിരിയുന്ന രീതി സെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ടൈമറിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത് എഗ് ടേൺ ചെയ്യുന്നതിൻ്റെ. അപ്പോൾ അതൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർ കയറിയിട്ട് ഇതിനു മുമ്പത്തെ വീഡിയോ എടുത്താൽ കാണാവുന്നതാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഈ എല്ലാ വീഡിയോയുടെയും ലിങ്ക് ഇതിൻ്റെ അടി ഇട്ടേക്കാം. ഫ്രിഡ്ജ് ഇൻക്യുബേറ്ററിൻ്റെയും ടൈമറിൻ്റെയും എഗ് ടേണറിൻ്റെയൊക്കെ. ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ് ഇൻക്യുബേറ്റർ. അപ്പം നാളെ ഇന്നിപ്പോൾ 20 ദിവസമാണ്. നാളെ ആകുമ്പോഴേക്കും 21 ആവും. അപ്പോഴേക്കും എല്ലാവരും പൂർണ്ണമായിട്ടും വിരിഞ്ഞിറങ്ങും. അത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ തന്നെ വീഡിയോയുടെ തൊട്ട് കിടക്കുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. തൊട്ടിപ്പുറം കാണുന്ന ബെല്ലൈക്കണൂടെ എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. അപ്പോൾ ഈ സ്വിച്ച് കണ്ടല്ലോ, ഇതാണ് നമ്മൾ 18 ദിവസം കഴിഞ്ഞ് ഓഫ് ചെയ്യുന്ന സ്വിച്ച്. ഇനി നമുക്ക് എല്ലാ കുഞ്ഞുങ്ങളെ ഒന്ന് ഒരു ബോക്സിലേക്ക് പെറുക്കി മാറ്റി നമ്മുടെ ബ്രൂഡറൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്രൂഡർ സെറ്റ് ചെയ്യുന്ന ഇതും അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബ്രൂഡറിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ബ്രൂഡറിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ മാറ്റാൻ പോവാണ്. നമ്മൾ ബ്രൂഡറൊക്കെ ശരിയാക്കി ഒന്നും വന്നില്ലേ, പൊടിക്കളയാം. ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഓടിക്കളയ ഇതിനകത്ത് നേരത്തെ ഇറങ്ങിയവരാണ് ഇത്ര ഉഷാറായിട്ട് നിറച്ച് ഈ രോമം പോലെയുള്ള വന്നിരിക്കുന്നത്. അവർക്ക് തൂവൽ വരുന്നെങ്കിൽ ഏകദേശം ഒരു 2 ആഴ്ച കഴിയും തൂവലൊക്കെ വരാൻ തുടങ്ങണമെങ്കിൽ. ഇപ്പം ചെറിയൊരു ചൂട് കിട്ടാൻ വേണ്ടിയിട്ടൊരു രീതിയിലാണ് അവർക്ക് ഈ രോമം പോലെയുള്ള വന്നേക്കുന്നത്. അത് കൊഴിഞ്ഞു പോകും. അപ്പോൾ ആദ്യം വരുന്നത് കൊഴിഞ്ഞു പോയിട്ട് പിന്നെ ഒന്നും കൂടെ വരും. ഇത് കണ്ടത് ഇതിൻ്റെ ഇപ്പം വിരിഞ്ഞിറങ്ങിയുള്ളൂ. അതാണ് എത്ര ക്ലിയർ അല്ലവൻ. അവിടെ പോയി കിടന്ന് ശരിയായിക്കൊള്ളുവൻ. അവിടെ ഇരുന്നോട്ടെ. അടുത്ത ആളെ എടുക്കാം നമുക്ക്. എല്ലാവരും ഒളിച്ചൊക്കെ ഇരിക്കുക. ഞാൻ മൂലയിൽ കയറി ഒളിച്ചിരിപ്പുണ്ട്. കാണാം നമുക്ക് 2, 3 എണ്ണമൊക്കെ ആയിട്ട് അവിടെ ഒളിച്ചിരിക്കുക. ഒരാളും കൂടെ അവിടെ ഒളിച്ചിരിപ്പുണ്ട്. ആ പുള്ളിയും കൂടി ഇങ്ങനെ എടുക്കാം നമുക്ക്. ഇവരെ കൊണ്ട് ഇട്ടിട്ട് വരാം, അല്ലെങ്കിൽ അവർക്ക് പാടാകും, നിൽക്കാനൊക്കെ പാടാകും. നമുക്ക് കൊണ്ട് വെച്ച് വരാം. അകത്ത് നമ്മൾ ബ്രൂഡർ സെറ്റ് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ട് പോവാണ്. ഇതാണ് നമ്മുടെ ബ്രൂഡർ. ഇവിടെ തീറ്റയും വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇറങ്ങേണ്ടവർക്ക് അപ്പം ഇറങ്ങി എല്ലാം കഴിക്കാം. നമ്മൾ മഞ്ഞപ്പൊടി വെള്ളം തിളപ്പിച്ച ശേഷം മഞ്ഞപ്പൊടി ഇട്ട് തിളപ്പിച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഒരുവിധം രോഗമൊക്കെ പ്രതിരോധിക്കാൻ ശേഷി, അതുപോലെ തന്നെ പച്ചവെള്ളം കൊടുക്കണ്ട എന്നൊക്കെ ഓർത്തിട്ടാണ് ഏകദേശം ഒരാഴ്ചത്തേക്ക് ഇങ്ങനെ ചെയ്യാറുള്ളൂ നമ്മൾ. അത് കഴിഞ്ഞിട്ട് സാധാ വെള്ളമാണ് കൊടുക്കാറ്. 1 ആഴ്ച 2 ആഴ്ച. അതിനപ്പുറം മഞ്ഞപ്പൊടി വെള്ളം എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടി ഇട്ട് തിളപ്പിച്ച വെള്ളം കൊടുക്കാറില്ല. ഇതിപ്പോൾ 3 ഉണ്ട്, എണ്ണയില്ല. ബാക്കിയും കൂടെ എടുത്തിട്ട് എണ്ണ. ബാക്കിയും കൂടെ പോയി പെറുക്കിയിട്ട് വരാം. ഇനി ഈ മൂലയിൽ ഒരു പുള്ളിയുണ്ട്. ആ പുള്ളിക്ക് അത്ര ഇതായിട്ടില്ല, ആരോഗ്യം വന്നിട്ടില്ല. എന്നാലും കൊണ്ടിട്ട് ബ്രോഡറിൽ കിടന്ന്
സെറ്റ് ആയിക്കോളും. ഇവിടെ കുറച്ച് പേരുണ്ട് അടിയിലൊക്കെ കേട്ടോ ഒളിച്ചൊക്കെ നടക്കുവാണ്. അവരെ ശരിയായ 2-3 പേരെ ഇങ്ങനെ വെറുക്കാം. നമുക്ക് ശരിയായവരിങ്ങനെ അങ്ങ് പിരിവിരി തോടി നടക്കും. നമ്മൾ നേരത്തെ ഇച്ചിരി നേരത്തെ ഓടാറാകുമ്പോൾ പെറുക്കണേനാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇത് ഇച്ചിരി ഓടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ വലയെന്നൊക്കെ ചിലപ്പോൾ നൈസായിട്ട് ചാടി രക്ഷപ്പെടാനൊക്കെ നോക്കിയാൽ താഴെ നമ്മുടെ തൊട്ട് താഴെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. വെള്ളം ഫാനൊക്കെ ഇരിപ്പുണ്ട്. അതിൻ്റെ അകത്ത് കാര്യം എല്ലാം പറ്റിയാലെന്ന് ഓർത്താണ് മൂലക്കൂടെ ഇറങ്ങാതിരിക്കുക. അവിടെ ഒരു ചെറിയ കമ്പിൻ്റെ പീസ് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കേസ് കേട്ടൊന്നും പേടിക്കണ്ട. ഇവരൊക്കെയാണ് അത്ര പോരാ വരും. പക്ഷെ അവിടെ കിടന്ന് ശരിയായിക്കോളും. എടുക്കാം ഇവരെ. പിന്നെ നമ്മൾ കാലൊക്കെ തളർന്നു പോകണം അങ്ങനെയുള്ളതിനെയൊക്കെ ഉപേക്ഷിച്ചേക്കുക. അതിനെ ആ കൂട്ടത്തിൽ ഇടാൻ നോക്കണം. അങ്ങനെ വല്ലതും വന്നാൽ, ഇപ്പോൾ ഈ കൂട്ടത്തിലില്ല, അങ്ങനെ വല്ലതും വന്നാൽ ഉപേക്ഷിക്കുക തന്നെ വേണം. അങ്ങനെ വല്ലതും വന്നാൽ മാരക്സ് എന്ന് പറഞ്ഞ രോഗമാണ്. അപ്പോൾ അതിനെ ഉപേക്ഷിച്ചേക്കുക. അതങ്ങനെ എണീറ്റ് വെക്കണം നിർബന്ധമൊന്നുമില്ല, പിന്നെ ചാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വല്ലോ കാല് 2 ഭാഗത്തേക്ക് വളഞ്ഞ് തിരിഞ്ഞ് പോവുക, അങ്ങനെയുള്ള ഇതൊക്കെയാണ് അതിൻ്റെ ഒരു കാണിക്കുന്ന ലക്ഷണങ്ങൾ. അപ്പോൾ അങ്ങനെ വല്ലതും കണ്ടാൽ നമ്മൾ അപ്പോഴേ ആ കുഞ്ഞിനെ ആ കൂട്ടത്തിൽ നിന്നേ എടുത്ത് മാറ്റുക. 2-3 ദിവസത്തിനുള്ളിൽ അതെന്തായാലും മരിച്ചു പോകും. അപ്പോൾ നമ്മളതിനെ വച്ചുകൊണ്ടിരുന്നിട്ടും കാര്യമില്ല. ബാക്കി കുറേ മുട്ട വേസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെയൊക്കെ കുറേ ഇത് വിരിയാൻ പോകുക കേട്ടോ. തൊട്ടപ്പോൾ പുള്ളി നല്ലോണം കിടന്ന് വെച്ചാൽ മതി. ഇവിടെയും തട്ടിയിട്ടുണ്ട്. എല്ലാത്തിലും പൊട്ട് വീണിട്ടുണ്ട്. നമ്മുടെ ഇത്തവണത്തെ ഹാച്ചിങ് റേറ്റ് നല്ല രീതിക്കുണ്ട്. നമുക്കിനി ഈ വേസ്റ്റൊക്കെ ഒന്ന് പെറുക്കി മാറ്റാം. ഇവന്മാരെ ആദ്യം ഒന്ന് കൊണ്ടിട്ടിട്ട് വരാം, ഇല്ലെങ്കിൽ ഇവർക്ക് ഇച്ചിരി പാടാവും. ഇവന്മാരെ കൊണ്ടിട്ടിട്ട് അകത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവന്മാരെ മാറ്റാം. കുറേ പേരൊക്കെ ഉണ്ടത് നല്ല രീതിക്കൊക്കെ ആയിട്ടുണ്ട്. ഇവന്മാരൊക്കെ നല്ല ഇപ്പോൾ വന്നവരൊക്കെ നല്ലോണം കൊത്തും. ഇറങ്ങിയിട്ട് അവന്മാരെ ഏകദേശം ഒരു 6 മണിക്കൂറൊക്കെ കഴിഞ്ഞ് കാണും. കുറച്ച് നേരം കൊണ്ട് തന്നെ ഇവർ നല്ല രീതിയിൽ എണീറ്റ് നടക്കാനും ഓടാനൊക്കെ തുടങ്ങും. ഈ മേലാത്ത പരുവത്തിൽ നിന്ന് അവർക്കങ്ങനെ മനുഷ്യക്കുഞ്ഞുങ്ങളെ പോലെ കുറേ നാളൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ അവർ ശരിയാകും, നടക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ നമ്മൾ ഇതുപോലെ വച്ചു കൊടുത്താൽ മതി. സാധാരണ എല്ലാവരും പറഞ്ഞാൽ ന്യൂസ് പേപ്പറെ വച്ചു കൊടുത്താൽ മതി എന്നാണ്. നമ്മളിപ്പോൾ ന്യൂസ് പേപ്പറല്ല, ഇതുപോലെ ന്യൂസ് പേപ്പറിൻ്റെ മേളിൽ അറക്കപ്പൊടി വിരിച്ചിട്ട് അങ്ങ് ഇട്ടേക്കാണ് ഇവരെ. അറക്കപ്പൊടി ഇച്ചിരി കൂടെ വേണമായിരുന്നു, പക്ഷേ ഞാനിപ്പോൾ ഇടാത്തതാണ്. ഈ പറഞ്ഞ പോലെ അവർക്ക് സ്കൂളിൽ അറക്കപ്പൊടിയായി ഈ നടക്കാത്ത പ്രായമായതുകൊണ്ട് ചിലപ്പം അറക്കപ്പൊടിക്കകത്തോട്ട് കുഴിഞ്ഞു പോകും. അപ്പോൾ ബൾബിൻ്റെ വീട്ടിലൊക്കെ കിടക്കുക. ബാക്കിയുള്ളവരൊക്കെ ശരിയായി വരട്ടെ. അതായത് നമ്മുടെ ഈ വേസ്റ്റൊക്കെ ഒന്ന് പെറുക്കി നമ്മൾ കൂട്ടിലോട്ട് മാറ്റി. ഈ വേസ്റ്റൊന്നും നിങ്ങൾ കളയേണ്ട ആവശ്യമില്ല. വലിയ കോഴിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് തീറ്റയുടെ ഒപ്പം പൊടിച്ചൊക്കെ ഇട്ട് കൊടുത്താൽ കാൽസ്യമൊക്കെ കൂടി കിട്ടിക്കോളും. ഇല്ലേ നമ്മൾ റോസാ ചെടി അതുപോലെയൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ചോട്ടി ഇട്ട് കൊടുക്കണം, നല്ലതാണ്. അതിനൊക്കെ കാൽസ്യമൊക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാം ഇനിയിപ്പോൾ നമുക്കിത് ഫുള്ളൊന്ന് ഊരി കഴുകണം. നമ്മൾ ഈ വീഡിയോ ചെയ്തപ്പോൾ ഇതിൻ്റെ ഊരുന്നതിനെക്കുറിച്ച് കാണിച്ചാണ്. നമ്മൾ ഇത് ഫുള്ള് ഊരിയെടുക്കാൻ പറ്റും. ഇത് എല്ലാം നമ്മൾ സെക്ഷനായിട്ട് ഊരി വച്ചൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഊരി കഴുകണം ഇതെല്ലാം കഴിഞ്ഞിട്ടിനി. അയ്യോ, ഇത് 2 മുട്ടയാണ്. ഇത് 2 മുട്ടയാണ് കേട്ടോ. 2 മുട്ട. അവിടുത്തെ വേസ്റ്റൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. ഇത് വേസ്റ്റാണോ? അല്ല, ഇതൊന്നും വേസ്റ്റല്ല. ഇനി നമുക്ക് മേളത്തെ തട്ടയെന്നുള്ള വേസ്റ്റൊക്കെ പുറത്ത് മാറ്റാം. ഇനി വേസ്റ്റില്ല. എല്ലാം എല്ലാം പെറുക്കിയിട്ടുണ്ട്. ആരോ ഒരാൾ ദേ ഈ പുള്ളി അതിൻ്റെ അകത്ത് നിന്ന് ഒച്ച വയ്ക്കുന്നുണ്ട്. 2 പേരുണ്ട്. ആരോ ഒരാൾ ഇതിനകത്തിരുന്ന് ഒച്ച വയ്ക്കുന്നുണ്ട്. അകത്തിരുന്ന് മടിയന്മാരൊക്കെ അകത്ത് തന്നെ ഇരിപ്പുണ്ടാവും. അവരെ നാളത്തോടെ പൊട്ടിച്ച് പുറത്തിറക്കണം. ഈ പുള്ളി എന്താ അനങ്ങാത്ത? ചത്തോ? അതിൻ്റെ വേണ്ടി കയറും.